ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ നഗറ്റ്സ് ആണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് പോയി നോക്കാം. കമൺ പപ്പ. ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കാം. ചിക്കൻ ഒരു 1/2 കിലോ ഉണ്ടാവും തോന്നണം. ഓക്കെ, ഒരു ബ്രെഡ് ക്രംസ്, പിന്നെ നമ്മളെ ബ്രെഡ് അതിൻ്റെ കഷ്ണങ്ങളാക്കിയതാണ്, പിന്നെ കുറച്ച് പാല്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സോയാ സോസ്, കുരുമുളക് പൊടി, ഒരു മുട്ട. ഇത്രയും സാധനങ്ങളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. ഇനി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അത് നമുക്ക് ബ്രെഡ് നമുക്കത് പൊടിച്ചെടുക്കാം. ഓക്കെ, ബ്രെഡ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ ചിക്കൻ ഇടാം. അതിൻ്റെ മേളിലോട്ട് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് സോയാ സോസ്, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സിയിലടിച്ചത് ഈ പരിവായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം മറന്നുപോയി, നമ്മൾ ഉപ്പിടാനായിട്ട് കാണിച്ചില്ല, പക്ഷെ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അത് നോക്കാം. ഇനി അല്പം ഓയിൽ ഇതിലോട്ട് ഒഴിക്കാം. സ്വല്പം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇത് കേട്ടോ, ഈ ഷേപ്പിൽ നമ്മൾ അത് പരത്തി ഇതാക്കിയിട്ട് പരത്തിയതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കണം. വേണം ഇത് കട്ട് ചെയ്തിട്ട് ഒരു ഷേപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് പൊടിച്ചെടുക്കാം. ആദ്യം ഒരു മുട്ട എടുക്കാം. അതിലോട്ട് കുറച്ച് പാല്, ഒരു സ്പൂൺ പാല് ഒഴിക്കാം. ഒരു സ്പൂൺ ഒന്നര സ്പൂണ് പാൽ ഒഴിക്കാം. അതിനുശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു മിനിറ്റ് ലേശം ഉപ്പ് കൂടി ഇടണം. ലേശം ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. വേണ്ടവർക്ക് ഇത് കുറച്ച് വേണമെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടി എല്ലാം ആഡ് ചെയ്യാം. ലേശം കുരുമുളക് പൊടി ഇട്ടിട്ട് ശരിക്ക് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഓരോന്നെടുത്തിട്ട് ഇതിൽ മുക്കാം. മുട്ടയിൽ മുക്കിയതിന് ശേഷം അത് ബ്രെഡ് ക്രംസിലിടാം. ബ്രെഡ് ക്രംസിലിട്ട് നല്ലോണം പൊതിഞ്ഞെടുക്കാം. പൊതിഞ്ഞെടുത്തിട്ട് അത് എടുക്കാം. ഇനി എടുക്കാം. അതുപോലെ തന്നെ ഇത് മുക്കാം. ബ്രെഡ് ക്രംസിലിടാം. ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി നല്ല ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് പൊരിച്ചെടുക്കാം. ചട്ടി ഏതാണ്ട് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പതുക്കെ ഓരോന്നോരോന്നായി
എടുത്ത് പൊരിച്ചു നോക്കാം. അത് നമുക്ക് ഇനി പതുക്കെ കോരിയെടുക്കാം. കോരിയെടുത്തിട്ടൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അതുപോലെ തന്നെ എല്ലാം നമുക്ക് എല്ലാം പൊരിച്ചെടുക്കാം. നഗറ്റ്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ചൂടാ. കൊള്ളാം, ഇവിടെ ഇരുന്നോ. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു 4 മണി 8 മണി പലഹാരം ഇട്ടാ 4 മണി പലഹാരം ഇട്ടാ കൂട്ടാൻ പറ്റാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ വീണ്ടും വരും. ഞങ്ങൾ രണ്ടുപേരും അല്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.